വെൽക്കം ടു അൽജിയോ വേൾഡ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹണി ഗ്രിൽഡ് ചിക്കൻ. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ 3 പീസസിനെയാണ് ഗ്രില്ല് ചെയ്യാനുള്ളത്. ഇത് 500 ഗ്രാമായിരുന്നു ഈ ചിക്കൻ പീസസ് 3 കൂടെ. ഇത് ലെഗ് പ്ലസ് തൈ പീസ് ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അതാണല്ലോ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് വരഞ്ഞെടുക്കണം. എന്നിട്ട് അതിനെ അപ്പം നമുക്കിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഒരേ ഡിസ്റ്റൻസിൽ വരയുന്ന ചെറിയ ഡിസ്റ്റൻസ് വെച്ചിട്ട് ഒരേ രീതിയിൽ വരഞ്ഞു കൊടുക്കുന്നതായിരിക്കും കാണാനും രസം, അരപ്പൊക്കെ നല്ലപോലെ അതിലോട്ട് കയറാൻ വേണ്ടി. അപ്പോൾ ഒരു സൈഡ് നമുക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് തിരിച്ചും വെച്ചിട്ട് അതുപോലെ തന്നെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അങ്ങനെ ഈ 3 പീസസും ഞാനൊന്ന് വരഞ്ഞുകൊണ്ട് വരാം. നമ്മുടെ 3 പീസസും ഞാൻ വരഞ്ഞു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ വല്ല ഉപ്പ്. എന്നിട്ട് ഈ കോടും ഉപ്പും വെച്ചിട്ട് നമ്മൾ ഈ പീസസിനെ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു 2 hours മിനിമം എങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഓവർനൈറ്റ് വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. 2 hours വെച്ചാലും മതി. 2 hours വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനകത്തോട്ട് ഈ തൈരൊക്കെ ഇറങ്ങിയിട്ട് ഈ ചിക്കൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിട്ടും. സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ട് നമ്മുടെ ഗ്രില്ല് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അത് ഇനി നമുക്ക് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ 2 hours കേർഡും സോൾട്ടും വെച്ചിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനാണ്. അത് ഞാൻ എടുത്ത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തു. നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തു. വെള്ളം എല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളിതിനെ മാരിനേറ്റ് ചെയ്യാൻ. ഒട്ടും വെള്ളമയം പാടില്ല. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് വെള്ളം കളഞ്ഞ് എടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇതിൽ 2 സോസസ് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ചിങ്സിന്റെ സോസാണ്. ചിങ്സിന്റെ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡാർക്ക് സോയ സോസ് യൂസ് ചെയ്യണം. ഒരു ടേബിൾ സ്പൂൺ ഡാർക്ക് സോയ സോസ് ആണ് യൂസ് ചെയ്യുന്നത്. ചിങ്സിന്റെ സോസ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് 2 കൂടെ ആഡ് ചെയ്തിട്ട് ഈ സോസസ് 2 കൂടെ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിനെ ഒരു സ്വീറ്റ് ടേസ്റ്റിന് വേണ്ടി ഞാനൊരു 1/2 ടീസ്പൂൺ ഹണിയും 1/2 ടീസ്പൂൺ ഷുഗറുമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഹണി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ നമ്മളിൽ ബ്രൗൺ ഷുഗർ ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബ്രൗൺ ഷുഗർ ആണെങ്കിലും 1/2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഇച്ചിരി കൂടെ എരിവിന് വേണ്ടി ഞാൻ 1 ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് 1 ടീസ്പൂൺ. ഇഞ്ചി വെളുത്തുള്ളി അരച്ചതല്ല, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 നാരങ്ങ പിഴിഞ്ഞു കൊടുക്കണം. 1/2 നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നത് പുളിക്ക് വേണ്ടി. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഈ സോസസ് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നിങ്ങളുടെ എരിവ്, പുളിയ്, മധുരവ് ഒക്കെ പാകത്തിനാണോ നോക്കണം. അപ്പം ഇത് നല്ലപോലെ നമുക്ക് ഒന്ന് ഇളക്കി എടുത്തുകൊണ്ട് വരാം. നല്ലപോലെ ഇളക്കണം. എന്നിട്ട് ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് സോസ് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഡാർക്ക് സോയ സോസിൽ കുറച്ച് ഉപ്പ് കാണും. അപ്പം അത് നോക്കി മാത്രം ചേർക്കുക. നമ്മളുടെ സോസും റെഡി ആയിട്ടുണ്ട്. ചിക്കനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മുടെ സോസ് ഇങ്ങനെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കണം. സോസ് ഇങ്ങനെ മുകളിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. സോസ് ഇങ്ങനെ ചിക്കൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മൾ കൈവച്ച് അതിൻ്റെ നമ്മൾ കുറേ വരഞ്ഞില്ലേ, തിരിച്ചു വെച്ചും വരഞ്ഞു. അപ്പോൾ ആ ഭാഗത്തോട്ടെല്ലാം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നല്ലപോലെ തിരിച്ചു വെച്ചിട്ട് ആ ചിക്കൻ ഫുള്ള് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഈ ചിക്കനെ കൊണ്ടുവരാം. നമ്മളുടെ ചിക്കൻ പീസസ് എല്ലാം ഞാൻ നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനെ ഫ്രിഡ്ജിൽ ഒരു 4 to 5 hours എങ്കിലും നമ്മളിതിനെ ഒന്ന് എടുത്ത് വെക്കണം. അല്ല എങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, ഞാനിതിപ്പോൾ നെക്സ്റ്റ് ഡേ എടുക്കുന്നുള്ളൂ. അപ്പം ഞാനത് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ വെക്കുക. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിലേക്കാണ് ആക്കുന്നത്. ആക്കിയിട്ട് അത് നേരെ ഫ്രീസറിലോട്ട് വെക്കും. അപ്പം നമുക്കിതിനെ ഓരോന്നിനെയും നമ്മളുടെ പ്ലാസ്റ്റിക് കവേഴ്സിലോട്ട് ആക്കിയിട്ട് ഞാൻ കാണിക്കാം.
അങ്ങനെ നമ്മളുടെ 3 മാരിനേറ്റഡ് ചിക്കൻ പീസസ് 3 സിപ്ലോ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിനെ ഫ്രീസറിലേക്ക് വെക്കാം. നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രീസറിൽ നിന്ന് മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസിന്റെ കവേഴ്സ് ഞാൻ പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ തണുപ്പൊന്ന് മാറട്ടെ. തണുപ്പ് മാറിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഗ്രില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. അങ്ങനെ ഇപ്പോൾ ഒരു 1.5 hours ആയിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിൽ നിന്ന് വെച്ച് മാരിനേറ്റഡ് ചിക്കൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിനെ ഗ്രില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങൾക്കിവിടെ കെൻവുഡിൻ്റെ എയർ ഫ്രയർ ഉണ്ട്. അതിലാണ് ഞാൻ ഗ്രില്ല് ചെയ്യുന്നത്. അതിൽ ഓപ്ഷൻസും ഉണ്ട്, ഒരുപാട് ഗ്രില്ല് ചെയ്യാനും ഫ്രൈ ചെയ്യാനും ഉള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിലായിട്ടാണ് ഞാൻ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇത് അവിടെ പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇതിൽ ഒരു ഫോയിൽ പേപ്പർ ഇടുന്നുണ്ട്. ഫോയിൽ പേപ്പർ ഇട്ടാൽ ഇതിന്റെ ബേസ് ട്രേയിലോട്ട് ഒരുപാട് ഓയിൽ ഇറങ്ങി പോവാതിരിക്കാനും വെള്ളമൊക്കെ ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഫോയിൽ പേപ്പർ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിലോട്ട് ആ ചിക്കൻ പീസ് ഒരെണ്ണത്തിനെ എടുത്ത് വെക്കാം. ആ ചിക്കൻ പീസ് ഇതിലോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനെ ഗ്രില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ചിക്കൻ പീസ് ഇതിലോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ബാക്കി സോസ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഓയിൽ കുറച്ചൊന്ന് അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒലീവ് ഓയിലാണ്. അത് 1 സ്പൂൺ പുരട്ടി കൊടുക്കുകയാണ്. അത് തിരിച്ചു വെച്ചിട്ട് അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ഫ്രൈ ചെയ്യാനും എയർ ഫ്രയർ യൂസ് ചെയ്യും. അത് പക്ഷെങ്കിൽ ഒത്തിരി ഓയിൽ യൂസ് ചെയ്യാതെ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് എയർ ഫ്രയർ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. എങ്ങനെയാണ് നമ്മളുടെ ഫസ്റ്റ് പീസ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെക്കുവാണ്. അതിനായിട്ട് നമ്മളിത് ക്ലോസ് ചെയ്തിട്ട് മോഡ് സെലക്ട് ചെയ്ത് കൊടുക്കണം ചിക്കൻ്റെ. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ടൈം സെറ്റ് ചെയ്യാനും കൂട്ടാനും കുറയ്ക്കാനും, റൈറ്റ് സൈഡിൽ നമ്മളുടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഞാൻ വെക്കുന്നത് 180 ഡിഗ്രി സെൽഷ്യസിൽ 20 minutes ആണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ചിക്കനെ ഗ്രില്ല് ചെയ്ത് ഓൺ പ്രോസസ് ആണ്. 19 minutes കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. ഇപ്പം 10 minutes കഴിഞ്ഞിട്ടുണ്ട്. അപ്പം 10 എന്ന് ഡിസ്പ്ലേയിൽ കാണുമ്പോൾ നമ്മൾക്ക് ഇതിനെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട് കുറച്ച്. അപ്പം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് ബാക്കി ഗ്രില്ല് ചെയ്യാം. അപ്പം ഞാനിതിനെ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിനി ബാക്കി 10 minutes കൂടെ ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അത് തിരിച്ചു വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓൺ ആയിക്കോളും. അങ്ങനെ ബാക്കി നമ്മൾക്ക് 10 minutes കൂടെ ഗ്രില്ല് ചെയ്ത് എടുക്കാം. നമ്മളുടെ ഗ്രില്ല് റെഡി ആവാൻ ടൈം ആവുന്നു. നമ്മളുടെ കെൻവുഡിൻ്റെ എയർ ഫ്രയറിൽ ഇതുപോലെ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ എല്ലാം ഫ്രൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ വാങ്ങിയിരിക്കുന്നത് 3.8 ലിറ്റേഴ്സിൻ്റെ എയർ ഫ്രയർ ആണ്. അപ്പം ഞാൻ എയർ ഫ്രയർ വാങ്ങിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇല്ലാതെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാമല്ലോ എന്ന് കരുതിയാണ്. അപ്പം ഞാൻ നഗറ്റ്സും ചിക്കനും പിന്നെ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഇതിൽ ഓയിൽ അധികം യൂസ് ചെയ്യാതെ ഫ്രൈ ചെയ്ത് എടുത്ത് കഴിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് നിങ്ങളെ ഗ്രില്ല് ചെയ്ത് കാണിക്കാമെന്ന്. അപ്പം ഞാൻ ഈ ഗ്രില്ലിപ്പോൾ ആകും. നമ്മളുടെ ഗ്രില്ല് ചെയ്തിട്ട് ഞാനിതിപ്പോൾ എടുത്ത് കാണിക്കാം. അങ്ങനെ നമ്മളുടെ ചിക്കൻ പീസ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് 20 minutes. അപ്പം ഞാനിതൊരു പ്ലേറ്റിലോട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ഹണി ഗ്രിൽഡ് ചിക്കൻ റെഡി. അപ്പം നമുക്കിനി ബാക്കി 2 പീസസ് കൂടെ ഉണ്ട്, മാരിനേറ്റഡ് പീസസ്. അതും ഇതുപോലെ സെയിം പ്രൊസീജിയർ 20 minutes നമുക്ക് വെക്കാം. ഇനി നമുക്ക് നമ്മളുടെ ബാക്കി 2 മാരിനേറ്റഡ് ചിക്കൻ പീസസും കൂടെ ഗ്രില്ല് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പുതിയൊരു ഫോയിൽ പേപ്പർ അതിലോട്ട് വെച്ചു. എന്നിട്ട് നമ്മളുടെ ഈ 2 ചിക്കൻ പീസസും നമ്മൾ ഇതിൽ എയർ ഫ്രയറിൻ്റെ ബേസിലോട്ട് വെച്ച് കൊടുക്കണം. അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് അതിലേക്ക് ഒലീവ് ഓയിൽ, മറ്റേതിന് ചെയ്ത സെയിം പ്രൊസീജിയർ, ഒലീവ് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. രണ്ടെണ്ണത്തിലും അതിൻ്റെ ബാക്കിലും തിരിച്ചു വെച്ചിട്ടും 2 സൈഡിലും നമ്മൾ ഈ ഒലീവ് ഓയിൽ നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് തൊട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി എൻ്റെ ആ പ്ലാസ്റ്റിക് കവറിൽ ബാക്കി സോസ് ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഈ ചിക്കൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കിതിനെ
ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു പീസിൽ ഞാൻ കുറച്ചുകൂടെ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക, എനിക്കിത് ഇച്ചിരി കൂടെ സ്പൈസി ആവാൻ. മറ്റേത് പഴയ പോലെ തന്നെ. ഇനി നമുക്കിതിനെ ഗ്രില്ല് ചെയ്തെടുക്കാം. നമുക്ക് ഫസ്റ്റ് പീസ് ചെയ്ത പോലെ തന്നെ ഈ 2 പീസസിനെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കണം. മറ്റേതിനെ ചെയ്ത പോലെ തന്നെ 20 മിനിറ്റ്സും 180 ഡിഗ്രി സെൽഷ്യസും കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു സൈഡ് 10 മിനിറ്റ്സ്, നെക്സ്റ്റ് അതെടുത്തിട്ട് തിരിച്ചിട്ടിട്ട് 10 മിനിറ്റ്സും കൂടെ ആക്കിയിട്ട് ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മളുടെ റിമൈനിങ് ഹണി ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ സ്പൈസ് ലെവൽസ് എല്ലാം നിങ്ങളുടെ സോസിൽ തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.